ഹലോ, അസ്സലാമു അലൈക്കും. വെൽക്കം ടു സിർവാസ് ബ്ലോഗ്സ്. നമ്മളിന്ന് മാസ് പൊടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാണ് മാസ്. പിന്നെ ഇത് ട്യൂണ കേതൽ എന്ന് പറയുന്ന മീന് ഉണക്കിയിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇത് ദ്വീപുകളിൽ നിന്നാണ് ഇങ്ങോട്ടിലേക്ക് കൊണ്ടുവരുന്നത്. ഇതിനെ കൊണ്ട് കറി ഉണ്ടാക്കാം, പിന്നെ ഉപ്പേരി ഉണ്ടാക്കാം. മാസ് പൊടി എന്ന് പറഞ്ഞാൽ ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഡിഷ് ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണ്, ഇത് കുത്തി പൊട്ടിച്ചിട്ട് നമുക്ക് മിക്സിയിലിട്ട് പൊടിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കൊരു കവറിലിട്ട് കൊടുക്കാം. കവറിൽ തന്നെ ഇട്ട് പൊടിക്കണമെന്നൊന്നുമില്ല, അമ്മിയിലിട്ട് കുത്തി പൊട്ടിക്കാം, ഉരുളിലിട്ട് പൊട്ടിക്കാം. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഇതുപോലത്തെ ഒരു സാധനം കൊണ്ട് ചെറുതായി പൊട്ടിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുന്നതാണ്. ഇതിപ്പോൾ ഇവിടുന്ന് പൊട്ടിക്കാൻ പറ്റില്ല, കൗണ്ടർ ടോപ്പാണ്, പൊട്ടിപ്പോകും. ഞാൻ പുറത്ത് കൊണ്ടുപോയി പൊട്ടിച്ചിട്ട് വരാം. മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്, പൊടിച്ച് കൊണ്ടുവരാം. മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് കൊണ്ടുവന്നതാണിത്. ഈ പരുവത്തിലാണ് നമ്മൾ പൊടിച്ച് കൊണ്ടുവരേണ്ടത്. ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. നമ്മളിന്ന് മാസ് പൊടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളെന്താണ് അതിന് പറയാമെന്ന് എനിക്കറിയില്ല. നമ്മളിവിടെ മാസ് പൊടി എന്നാണ് പറയുക. ഒരു മുറി തേങ്ങ, കുറച്ച് മാസ്, ഒരു വെളുത്തുള്ളിയുടെ കൂട്, ഒരു മീഡിയം സൈസ് ചുവന്നുള്ളി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ മുളക് പൊടിയും വേണം. ഇത്രയേ സാധനങ്ങൾ വേണ്ടുള്ളൂ. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായി ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം, ഉള്ളി, വെളുത്തുള്ളി, മാസ്. നിങ്ങളെ വീട്ടിൽ എത്ര പേരുണ്ടോ അതിനനുസരിച്ച് തേങ്ങയും മാസൊക്കെ എടുക്കുക. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, ഇട്ട് കൊടുക്കാം. ഇത് നന്നായി കുഴച്ച് കൊടുക്കണം. മാസ് വേവിക്കുന്നൊന്നുമില്ല, മാസ് പൊടിച്ചതാണിത്. നേരത്തെ ഗ്രൈൻഡറിലിട്ട് പൊടിച്ചു തന്നിട്ടില്ല, അതാണ്. അതിൽ നിന്നും കുറച്ചെടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നന്നായി മിക്സ് ചെയ്ത് വേണം എടുക്കാൻ. നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഇത് ചോറിന് കൂട്ടാൻ നല്ലൊരു ഡിഷാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കണം. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.